స్కూళ్లలో టీచర్లు పాఠాలు చెబుతుంటే విద్యార్థులు వింటారు. కానీ ఆ విద్యార్థులే స్వయంగా పాఠాలు చెప్పే ఏఐ టీచర్ను రూపొందిస్తే, అడిగే ప్రతి ప్రశ్నకు నిమిషాల్లో జవాబు ఇవ్వగలిగితే భలే ఉంటుంది కదా. అలాంటి ఆవిష్కరణ చేశారు ఆ విద్యార్థులు. టీచర్ సెలవులో ఉన్నప్పుడు చదువులో స్టూడెంట్స్కు సాయపడేలా ఎడ్యుబాట్ అనే ఏఐ ఆధారిత స్మార్ట్ వర్చువల్ టీచర్ను తయారు చేశారు. చక్కని చీరకట్టుతో పాఠాలు చెప్పే ఈ ఏఐ టీచర్ విశేషాలేంటో మనము చూద్దాం. చీరకట్టులో అచ్చం మనిషిలానే కనిపిస్తున్న ఈమె ఏఐ టీచర్. టీచర్ లేని సమయంలో చదువులో విద్యార్థులకు తోడ్పాటునందించేలా ఎడ్యుబాట్ అనే ఏఐ ఆధారిత స్మార్ట్ వర్చువల్ టీచర్ రూపొందించారు ఈ విద్యార్థులు. ఇందులోని ఈబీ అసిస్టెంట్ ఫీచర్ ద్వారా విద్యార్థులు ఈ టీచర్తో నేరుగా మాట్లాడవచ్చు. హాయ్ టీచర్ అని పిలిచి ప్రశ్నలు అడగవచ్చు. అయితే ఈ టీచర్ లాస్ట్ బెంచ్ స్టూడెంట్స్ కి అస్సలు నచ్చకపోవచ్చు. ఎందుకంటే ఈ రోబో ఎప్పుడూ సెలవు తీసుకోదు. అన్ని ప్రశ్నలకు సమాధానాలు చెప్పేస్తుంది. పైగా కనురెప్ప వేయకుండా అటెండెన్స్ కూడా తీసుకుంటుంది. వీరు ఆగ్నేయ్, హసీఫ్ మహమ్మద్, నిరంజన్, అర్చిత్ ప్రకాష్. కేరళ స్వస్థలం. ప్రస్తుతం మలప్పురం జిల్లా కాక్కోవ్లోని పిఎంఎస్ఏ పీటీహెచ్ఎస్ఎస్ పాఠశాలలో 10వ తరగతి చదువుతున్న ఈ విద్యార్థులు ఏఐ స్క్రీన్ టీచర్ను రూపొందించారు. రేడియో ఫ్రీక్వెన్సీ ఐడెంటిఫికేషన్ టెక్నాలజీ ద్వారా విద్యార్థులు తమ ఐడి కార్డుల్ని స్కాన్ చేయగానే అటెండెన్స్ ఆటోమేటిక్గా రికార్డ్ అవుతుంది. అసలు టీచర్లు ఎడ్యు కనెక్ట్ యాప్ ద్వారా కనెక్ట్ అవ్వచ్చు. తద్వారా నోట్స్ అప్లోడ్ చేయగానే రోబో స్క్రీన్ పై గానీ, క్లాస్ రూమ్లోని డిజిటల్ బోర్డ్ పై గానీ ప్రొజెక్ట్ అవుతుంది. ఇప్పటికే ఈ స్క్రీన్ టీచర్ క్లాస్ రూమ్ అంతా తిరుగుతూ పాఠాలు చెప్పేలా కాళ్లకు చక్రాలు అమర్చారు. ప్రస్తుతం చేతులు కూడా కదిలేలా చేసే పనిలో పడ్డారు ఈ విద్యార్థులు. అటల్ టింకరింగ్ ల్యాబ్ సహాయంతో స్కూల్లోనే దీన్ని పరీక్షిస్తున్నారు. ఆధునిక వెబ్ టెక్నాలజీల సాయంతో రూపొందించిన ఈ ప్రాజెక్టులో మొత్తం 6 రకాల యాప్లు ఉన్నాయి. వీటి ద్వారా వీడియో కాలింగ్, ఫైల్ షేరింగ్, రియల్ టైం అప్డేట్స్, చాటింగ్ వంటి అత్యాధునిక సదుపాయాలు అందుబాటులో ఉంచారు. ഇപ്പോൾ ഞങ്ങൾ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ATL ലാബ്, അട്ടൽ ടിങ്കറിംഗ് ലാബ് എന്ന ലാബുണ്ട്. അപ്പോൾ അതിൽ മാരത്തോണിന് വേണ്ടിയിട്ട് ഒരു ഐഡിയ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങൾ ഈ ഒരു AI ടീച്ചറിൻ്റെ ഐഡിയ സബ്മിറ്റ് ചെയ്തു. ശേഷം അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് എത്തി. ഏകദേശം 2 years ആയിട്ട് ഞങ്ങളിത് ഡെവലപ്പിങ്ങിലാണ്. കൂടാതെ ഞങ്ങളൊരു AI ഡോക്ടറും കൂടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ കസ്റ്റം ബിൽഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് റൺ ചെയ്യുന്നത്. നമ്മുടെ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ iOS പോലുള്ള ഞങ്ങൾ തന്നെ ഒരു ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. ആ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഇത് റൺ ചെയ്യുന്നത്. ഇതിൽ 14 ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കൂടാതെ 2 കമ്പൈനഡ് ആപ്പ് കൂടെ വരുന്നുണ്ട്. ഒന്ന് എജു കണക്ട്, രണ്ടാമത്തെ എജുമേറ്റ്. ഇപ്പോൾ ഒരു ടീച്ചർ വന്നിട്ടില്ലെങ്കിൽ പോലും അന്നത്തെ ലെസൺസ് പെൻഡിങ് ആവാതെ ഈ ഒരു AI ടീച്ചർ തന്നെ എടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ടീച്ചർ വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു AI ടീച്ചർ തനിയെ ക്ലാസ്സിലേക്ക് പോകുന്നു, അറ്റൻഡൻസ് എടുക്കുന്നു. ശേഷം ടോപ്പിക്സ് പറയുന്ന സമയത്ത് ഈ ഒരു AI ടീച്ചർ ക്ലാസ് എടുക്കും, ചോദ്യങ്ങൾ ചോദിക്കും. ഇങ്ങനെ ഇന്ററാക്റ്റീവായ രീതിയിലായിരിക്കും ఈ ഒരു AI టീచర్ క్లాస్ എടുക്കുക. క్లాస్ రూమ్ మొత్తాన్ని ఈ ఏఐ టీచర్ నడిపించగలదు. పాఠం మధ్యలో పిల్లల్ని ప్రశ్నలు అడుగుతూ ఇంటరాక్ట్ అవుతుంది. ప్రపంచంలో ఎక్కడి నుంచైనా ఎడ్యుబాట్ యాప్ ద్వారా టీచర్లు నేరుగా కనెక్ట్ అవ్వచ్చు. దీని ద్వారా టీచర్లు అడ్మిన్ పనులు చూసుకోవడంతో పాటు క్లాస్లో ఏం జరుగుతుందో కూడా పర్యవేక్షించవచ్చు. అంతేకాదు, ఇంటి దగ్గర నుంచి తమ మొబైల్ యాప్లో ఏం రాసినా అది క్లాస్ రూమ్లో ప్రొజెక్ట్ అవుతుంది. ഇതിന്റെ കൺട്രോളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് HMനോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് വരാത്ത ഇരുന്ന ആ ടീച്ചറിനൊക്കെ ഈ ഒരു ആപ്പ് ഉണ്ട്, എജു കണക്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ആപ്പ് ഉണ്ട്. ഈ ഒരു ആപ്പിന്റെ സഹായത്തോടെയും ഓട്ടോമാറ്റിക് ഒരു AI വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സഹായത്തോടെയും കൂടെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ EB അസിസ്റ്റന്റ് ആണ്. ഈ ഒരു ഫീച്ചറിന്റെ സഹായത്തോടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഹേ ടീച്ചർ എന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട്, ഫോർ എക്സാമ്പിൾ ഹേ ടീച്ചർ വാട്ട് ഈസ് AI അല്ലെങ്കിൽ ഹേ ടീച്ചർ വാട്ട് ഈസ് ഫോട്ടോസിന്തസിസ്, ഇങ്ങനെ എന്തൊരു ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു AI ടീച്ചർ വളരെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറയുന്നതാണ്. അതെ, ഞങ്ങൾ മൂവ്മെന്റ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് 4 മോട്ടേഴ്സാണ് ഇതിന് വേണ്ടി സഹായിക്കുന്നത്. ഈ ഒരു മോട്ടേഴ്സ് നമ്മുടെ ഈ ഒരു ടീച്ചേഴ്സിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഇത് വെച്ചിട്ടും കൺട്രോൾ ചെയ്യാം, ഓട്ടോമാറ്റിക് സെൻസർ വെച്ചിട്ടും ഇത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇല്ല ഞങ്ങൾ ഇപ്പോഴും ഡെവലപ്പിംഗിലാണ്. ഏകദേശം 2 years ആയിട്ട് ഇത് ഡെവലപ്പിംഗ് ആണ്. ഞങ്ങൾ ഹാൻഡ് മൂവ്മെന്റ് വരുന്നുണ്ട്, ബാക്കിൽ പ്രൊജക്ടർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കൂടാതെ ഞങ്ങളൊരു ഡോക്ടറിന്റെ ഒരു പ്രൊജക്ടിന്റെ പിന്നിലും കൂടെയാണ് വരുന്നത്. ഞങ്ങളിത് കംപ്ലീറ്റ്ലി ടീച്ചറിനെ റീപ്ലേസ് ചെയ്യുന്നില്ല. ടീച്ചറിന് ഒരു అసిస్టెంట్ ఎన్న രീതിയിൽ టీచరుడే ഒരു పని ഒന്ന് సింపుల్ ఆకున్న രീതിയിലാണ് ഞങ്ങളിത് డెవలప్ ചെയ്തിട്ടുള്ളത്. టెక్నాలజీ అనేది నగరాలకే పరిమితం కాదు. సరైన ప్రోత్సాహం ఉంటే గ్రామాల్లోనూ ప్రపంచాన్ని మార్చే అద్భుతాలు చేయగలరు అని నిరూపిస్తున్నారు ఈ విద్యార్థులు.